Hello friends, Assalamu alaikum. Welcome back to my channel. ഞാൻ ഇന്ന് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രൈഡ് ചിക്കൻ കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് സാധാരണ കറി വെക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്. അതിനു വേണ്ടി ഞാൻ ആദ്യം തന്നെ ചിക്കൻ നന്നായി കഴുകി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെപ്പർ പൗഡർ, സാൾട്ട് ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് അതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് റെസ്റ്റായി വരുമ്പോഴേക്കും ഞങ്ങൾക്ക് അതിൻ്റെ മസാല തയ്യാറാക്കാം. ഞാൻ കുക്കറിലൊന്നല്ല വെക്കുന്നത്, സാധാരണ ഫ്രൈ പാനിലാണ് വെക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് ഫ്രൈ പാൻ ചൂടാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ചെറിയ ഉള്ളി ഒരു 10-15 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. അതും നന്നായി ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് സവാള ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയ തീയിൽ വെച്ച് അതൊന്ന് വഴറ്റാൻ വെക്കുക. അതൊന്ന് വഴഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതും ചൂടായി വരുമ്പോഴത്തേക്കും മസാലയിലോട്ടേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ചു വെക്കുക. ഇനി മസാല നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ടേക്ക് ഫ്രൈ ആയ ചിക്കൻ ഇട്ട് കൊടുക്കുക. പകുതി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ആ മസാലയെല്ലാം ചിക്കൻ്റെ മേലെ ആക്കി കൊടുക്കുക. ഒന്ന് സെറ്റാൻ വേണ്ടിയാണ്. ഇനി ചിക്കനെല്ലാം ഒന്ന് അതിൽ സെറ്റായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു കപ്പ് തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒരു 2 തക്കാളി ഉണ്ടാവും, 2 മീഡിയം സൈസ് തക്കാളി ഉണ്ടാവും. അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അത് 2 ചെറിയ തീയിൽ വെച്ച് അടച്ചു വെക്കുക. തക്കാളി ഒന്ന് നന്നായി കുക്കായി വരാനാണ് അടച്ചു വെക്കുന്നത്. ഇനി ഇതിലേക്ക് സാധാരണ ചിക്കൻ കറിയിലിടുന്ന പോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഓൾറെഡി ഇതിൽ മുളകും ചിക്കനിലും മുളകെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക് ഇട്ടിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1.5 ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ ഫ്രൈ ആയതുകൊണ്ട് ചിക്കനിൽ വെള്ളം ഇറങ്ങി വരില്ല. അതുകൊണ്ട് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കി ഇട്ട് കൊടുക്കണം. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉപ്പ് കുറവായതുകൊണ്ട്. ഞാൻ അടച്ച് വെച്ച് 1/4 മണിക്കൂർ അടച്ച് വെച്ച് നന്നായി ചെറിയ തീയിൽ വറ്റി വരണം. 1/4 മണിക്കൂർ കഴിഞ്ഞ ശേഷം നന്നായി കുറുകി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കറി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. 2-3 കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ കറി അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഒരു വെറൈറ്റി കറിയാണ്. സാധാരണ ചിക്കൻ മുളകിട്ട് വെക്കുന്നതിന് ചിക്കൻ ഫ്രൈ ചെയ്താൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.